Hi, welcome back to new video. Appa ഇന്നത്തെ വീഡിയോ ഒരു ഫുഡ് ഡെസ്റ്റിനേഷൻ ആയിരുന്നു. ആദമിന്റെ ചായക്കടയിലെ ചട്ടിച്ചോറും പൊതിച്ചോറും. അപ്പോൾ കഴിഞ്ഞ ദിവസം അവിടുത്തെ തന്നെ വീഡിയോ ആയിരുന്നു. പക്ഷെ അത് വേറെ വെറൈറ്റീസ് ആയിരുന്നു. അവിടെ അന്നപ്പം എത്താൻ ലേറ്റ് ആയതുകൊണ്ട് കുറേ ഒന്നും ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ മിസ്സാക്കാതെ അതെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും മിസ്സാക്കാതെ ഇന്നത്തെ വീഡിയോ കാണണ്ട. ഓക്കെ. चिकन इडली चिकन केक है चिकन केक बीफ इरची पत्तरी പൊരിച്ച പത്തിരി ഏലാഞ്ചി പഴം കട്ട്ലേറ്റ് മുട്ട കേക്ക് കായ്പോള ചട്ടിപ്പത്തിരി ചിക്കൻ സമോസ ഇറാനിപ്പോള ബീഫ് ചട്ടിപ്പത്തിരി. ഇതാണ് ചിക്കൻ പൊട്ടിത്തെറിച്ചത്. ഇവിടുത്തെ സെലിബ്രിറ്റിയാണ് ചിക്കൻ പൊട്ടിത്തെറിച്ചത്. നമുക്ക് ചുറ്റിക്കുട്ടി പൊറോട്ട അതിലാണ് ആ റോള് കൊടുക്കുന്നത്. ഇതിനകത്തല്ലേ? ഓക്കെ, അതൊക്കെ ഈവനിങ്ങിലാണോ ഉണ്ടാവുക? ഇതല്ലേ? ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഈ ലഞ്ച് ടൈമിൽ എന്താണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്? ബിരിയാണി ഉണ്ട്, തലശ്ശേരി പൊതി ബിരിയാണി, ചട്ടിച്ചോറ്. ഓക്കെ, എന്നോട് ഇതിനു മുമ്പ് ചട്ടിച്ചോറ് ഉണ്ടെന്ന് പറയുന്നത്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അത് ട്രൈ ചെയ്യാൻ വേണ്ടി. ചട്ടിച്ചോറില്ലേ? ഇല്ല. ഓക്കെ. ഈ പിക്കിൾസ് ഒക്കെ നിങ്ങളുടെ തന്നെ സിഗ്നേച്ചറാണോ? ഇത് മിക്സ്ഡ് പിക്കിളാണ്. ഇത് നോൺ വെജ് പിക്കിളാണ്. നോൺ വെജ്. എന്താ വേണ്ടത്? ചട്ടിച്ചോറ് ഫിഷാണോ? ചട്ടിച്ചോറ്
മീൻകറി, സാലഡ്, ചമ്മന്തി, പേരി. റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. ശങ്കറിൻ്റെ കാര്യം ഭയങ്കര എന്താ ചെയ്യുന്നത് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. 450 ശരിക്കും കോസ്റ്റാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് എഡിറ്റഡ് വീഡിയോ ആണ്. ഇനി എഡിറ്റ് ചെയ്യാത്ത കുറച്ച് ഭാഗങ്ങളും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാണ് കേട്ടോ. ഞാൻ അതായത് യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയ ശേഷം ഞാൻ എവിടെയെങ്കിലും ഫുഡ് അടിക്കാൻ പോകുമ്പോഴുള്ള കാഴ്ചകളാണ് ഇത്. നല്ല എന്താ പറയുക, ഫുഡൊക്കെ മുമ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ എടുത്ത് നല്ല ഡീസൻ്റ് ആയിട്ടിരുന്ന് കണ്ട പപ്പടത്തിന് വരെ എക്സ്പ്രഷൻ ഇടുന്നാണ്ട. പപ്പടത്തിനൊക്കെ എല്ലായിടത്തും ഒരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ എല്ലാം ഓരോന്നിൻ്റെ ഫോട്ടോ എടുത്ത് സാധാരണ ചട്ടിയിൽ ചോറുമ്പോൾ നമ്മൾ വീട്ടിൽ പിന്നാമ്പുറത്ത് വരുന്ന ആരും കാണാതെ അല്ലേ തിന്നത്. എന്തൊരു എക്സ്പ്രഷൻ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും 4 ആൾ കാണുക ചട്ടിയിൽ ചോറുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അഭിമാനം, ചട്ടിച്ചോറ് എന്നൊക്കെ പറയുമ്പോൾ. ഇനി ഇപ്പം എൻ്റെ കൂടെ വരുന്നവർക്ക് ഭയങ്കര ക്ഷമ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാവരുടെ ഐറ്റവും എൻ്റെ മുമ്പിൽ കൊണ്ടുവച്ച് ഞാൻ തിന്നുന്ന പോലെ വീഡിയോ ഒക്കെ എടുത്ത ശേഷം ഞാൻ എന്താ പറയുക അവരെ അതിനകത്ത് കൈ കുത്താൻ പോലും സമ്മതിക്കാറുള്ളൂ. ഇനി അടുത്തത് പൊതിച്ചോറാണ്. പൊതിച്ചോറും കൂടെ ഞാൻ കൊണ്ടുവന്ന് എൻ്റെ മുമ്പിൽ കൊണ്ടുവച്ച് അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത്. തണുത്ത ഓംലെറ്റാണ് ശരിക്കും. നമ്മൾ വീട്ടിൽ നല്ല ചൂടൻ ഓംലെറ്റ് ഉണ്ടാക്കി തിന്നുമ്പോഴും നമുക്ക് വീഡിയോ എടുക്കണ്ട, ഒന്നും വേണ്ട, എക്സ്പ്രഷനുള്ള ഒന്നുമില്ല. അപ്പോൾ എനിക്കിത് വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായതാണ്. ഇപ്പോഴാണ് ഞാനിത് എഡിറ്റ് ചെയ്തിരുന്നത്. എനിക്ക് തന്നെ ഇപ്പോൾ ഇത് കാണുമ്പോൾ ചിരി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണണം. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോസിന് വേണ്ടി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. മുഴുവൻ കാണണേ, കഴിഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ചും കൂടി ഉണ്ട്, കുറച്ച് ഭാഗം കൂടി ഉണ്ട്. മുഴുവൻ കാണണം കേട്ടോ. അപ്പോൾ നാടൻ സാധനങ്ങൾ, പലഹാരങ്ങളാണെങ്കിലും വിഭവങ്ങളാണെങ്കിലും ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ആദമിൻ്റെ ചായക്കടയിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ.